ജീവിതമാർഗം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകളിൽ വളർത്താൻ ആവശ്യമായ വിവിധ ഇനത്തിൽപ്പെട്ട പാലാടുകൾ, അതുപോലെ നല്ല തരം മുട്ടനാടുകൾ എന്നിവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കായി നമ്മുടെ കോട്ടക്കൽ ചട്ടിപ്പറമ്പിൽ പുതുതായി ഒരു ആട് ഫാം പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഫാമിൻ്റെ പേര് PTS ആട് ഫാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ PTS ഫാമിലെ ആടുകളും ആടുകളെ റേറ്റും എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് കാണിച്ചു തരാം. ഇതാണ് ആട് ഫാം. തുറക്കി വരി വരി വരി. ഇതാണ് ചട്ടിപ്പറമ്പിലെ PTS ആട് ഫാം. ആടുകളൊക്കെ ഉറക്കത്തിലാണല്ലോ. ഏതൊക്കെ ആടുകളപ്പോൾ ഉള്ളത് സെൽബിയാക്കതില്? ഇതിൽ മലബാരിണ്ട്, സിരോഹിണ്ട്, നാടൻ കൂറ്റന്മാരുണ്ട്, പിന്നെ ബീറ്റലിന്റെ ക്രോസ് ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അധികം കൂറ്റന്മാർ അതിലുള്ളു കേട്ടോ. പെണ്ണാടുകൾ കമ്മിയാണല്ലോ. പെണ്ണാടുകൾ ഇപ്പൊ കമ്മിയാണ്. പെണ്ണാടുകൾ വരും. അന്നേരം ഞായറാഴ്ച കാരണത്താൽ ഒക്കെ വിറ്റ് കാലിയായതാണ്. ചന്തയില് ചന്തയിൽ കൊണ്ടുപോയിക്കാണ്ട് നമ്മൾ വിറ്റ് ഒഴിവാക്കിയ. അതില് ബാലൻസ് വന്ന ആടുകൾ, ബാലൻസ് വന്ന കൂറ്റന്മാരും ഒക്കെയാണ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല സൂപ്പർ കൂറ്റം കണ്ടില്ലേ? സിരോഹി വളർത്തും ചെയ്യാം. അധികം കുട്ടന്മാരുള്ള നല്ല തീനും വെള്ളമുള്ള നല്ല കൂറ്റന്മാര്. ഇതിനൊക്കെ എന്താ റേറ്റ് ചോദിക്കണേ? ഇതിനോ ഇതൊരു 11 റുപ്യ കൊടുക്കാം. നമുക്ക് രണ്ടും പാടെ 23 റുപ്യ കൊടുക്കാം. ഈ രണ്ട് ആടുകൾക്ക് 23 രൂപ. 23 റുപ്യ. നല്ല നാട്ടിൽ നിന്ന് എടുത്ത ആടുകളാണ്. ആടുകള് തീനും വെള്ളം കൂടി അതുകൊണ്ട് അവർക്കൊക്കെ ഒരു 10 മാസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. ആടുകൾ 10 മാസം പ്രായമായിട്ടുള്ള ആടുകൾക്ക്. ആ രണ്ടാടുകൾക്ക് നാട്ടിൽ നിന്ന് എടുത്തതാണ്. നല്ല ആടുകളാ. പിന്നെതാ വളർത്താൻ പറ്റിയ നല്ല മലബാരി കുട്ടി. ഇത് പെണ്ണാടാ? പെണ്ണാട് നല്ല മലബാരി കുട്ടിയാണ്. മലബാരി. അതിനെന്താ ചോദിക്കും? അത് ഞാൻ 5 റുപ്യ കൊടുക്കും. ഞാൻ ഒരു 5 റുപ്യ കിട്ടിയാല് ഈ ആടിനെ കൊടുക്കില്ല. ഇതാണ് 5 റുപ്യക്ക് മലബാരി ആട്. ഇത് പ്രസവിച്ചാടാ? അല്ല പ്രസവിച്ചിട്ടില്ല. ഇല്ല കടിഞ്ഞൂരാണ്. എത്ര മാസം? അത് ഒരു 9 മാസമായിട്ടുണ്ടാവും. ചവിട്ടിച്ചിട്ട് 1 മാസം ആയിട്ടുണ്ട്. അന്ന് വീട്ടുകാർ പറഞ്ഞതാണ്. പിന്നെ നമ്മളെ ഹക്കീകത്തിന്റെ ആവശ്യത്തിനുള്ള നല്ല 2 വയസ്സ് തികഞ്ഞ കൂറ്റന് ഇതിനെന്താ ചോദിക്കുന്നത്? അതിന് ഞാൻ ചോദിക്കുന്ന വില 13 റുപ്യാണ്. ഏകദേശം ഒരു 23 കിലോ ഇറച്ചി ഉണ്ടാവും. 13 കിലോ ഇറച്ചി ഉണ്ടാവും. പ്രായം. ഞാൻ ചോദിക്കുന്ന വില അതാണ് 13 റുപ്യ. എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്താണ്ട് നമുക്ക് കൊടുക്കാം. ചോദിച്ച വിലക്കാരും കൊണ്ടുപോകുമല്ലോ. അപ്പൊ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം ഇൻഷാ അല്ലാഹ്. പിന്നെ അതുപോലെ തന്നെ നല്ല ബീറ്റൽ ക്രോസിന്റെ ഒരു കൂറ്റൻകുട്ടി. ഒക്കെ നാട്ടിൽ നിന്ന് എടുത്താണ്. ഇതൊക്കെ നാട്ടിൽ നിന്ന്. ഇവന് 7 മാസം പ്രായമാണ്. ഇവന് 7 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല തീനും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. ഇതിന് ഞാൻ ചോദിക്കുന്ന വില 9 റുപ്യാണ്. 9 റുപ്യ. 15 കിലോ ഇറച്ചി ഉണ്ടാവും സാധനം. നല്ല മതപ്പാടും ഉണ്ട്. വളർത്തും ചെയ്യാം. ബ്രീഡിങ് ചെയ്യാനൊക്കെ അതിന് നിർത്താം. അതിന് പറ്റിയ കുട്ടിയാണ്. 9 റുപ്യ ചോദിക്കുന്നില്ല. ചോദ്യം 9 റുപ്യ. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. കച്ചവടം ആകുമ്പോ അങ്ങനെയാണല്ലോ. പറഞ്ഞ വിലക്ക് ആരും കൊണ്ടുപോല. അതെ. കൂടുതൽ തർക്കിക്കേണ്ട വില അല്ല ഞാൻ പറയേണ്ടത്. പിന്നെ നല്ല വളർത്താൻ പറ്റിയ നല്ല കറുത്ത ആടുകള്. നല്ല തീനും വെള്ളം കൂടിയാണ് ഇവരൊക്കെ. നല്ല തീറ്റ വെള്ളം കൂടി എല്ലാം ഉണ്ട്. ഇതൊക്കെ മുട്ടന്മാരല്ലല്ലോ? അല്ലല്ല പെണ്ണാടുകളാണ്. 2 പെണ്ണാടുകളാണ്. ഇവർക്കൊക്കെ എന്താ റേറ്റ് ചോദിക്കുന്നത്? അതൊക്കെ നമുക്ക് ഒരു 8 റുപ്യ തോതിൽ കൊടുക്കാം. നമുക്ക് 8 റുപ്യ തോതിൽ. അതിനുണ്ട് മുതലുണ്ട്. അതിനുള്ള മുതലുണ്ട്. ഇത് പ്രായം കറക്റ്റ് നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിലും അവള് ഒരു പ്രസവം പ്രസവിച്ചിട്ടുണ്ട്. ഇത് കടിഞ്ഞൂല് കുട്ടിയാണ്. ഇത് കടിഞ്ഞൂലാണ്. ഇതൊരു പ്രസവം കഴിഞ്ഞു. ഒന്ന് പ്രസവിച്ചതാണ് അവള്. പിന്നെ അതാ മെയിനായിട്ട് അതുപോലെ തന്നെ നല്ല കൂറ്റന്മാര് ഒക്കെ ഹക്കീകത്തിന്റെ ആവശ്യം ഉളഹിയത്തിന് എത്ര റേറ്റ് വരുന്ന
ആടുകളെ ഈ കാണുന്നതൊക്കെ? ഇതൊക്കെ നമുക്ക് ഈ കാണുന്ന 1, 2, 3, 4 ഈ 5 കൂറ്റന്മാരെ നമുക്ക് 12 മേനിയിൽ കൊടുക്കാം. നല്ല ഇറച്ചിയുള്ള കൂറ്റന്മാരാണ്. 12 മേനി എന്ന് പറഞ്ഞാൽ 12 മേനി എന്ന് ഒന്നിന് 12 വെച്ച് നമുക്ക് കൊടുക്കാം. അതിന് സാധനം ഉണ്ട്, ഇത് കണ്ടില്ലേ? നല്ല കൂറ്റന്മാരാണ്. പിന്നെ ഈ കൂറ്റനാട്ടെ ഈ കൂറ്റൻ ഇതൊക്കെ ഓരോന്നിന് 12 വെച്ച്. ഒരു അഡ്ജസ്റ്റ്മെന്റും ഉണ്ടാവില്ല. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന രീതിയിലല്ല ഞാൻ പറയേണ്ടത്. എന്നാലും ഇൻഷാ അല്ലാഹ് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ കൊടുക്കാം. ആ കൂറ്റനൊക്കെ വലിയ നല്ല കൂറ്റനല്ലേ. ഇതൊക്കെ 2 വയസ്സ് പ്രായതാ? ആ 2 വയസ്സായിക്കണോന്. ഞാൻ പല്ല് പിടിച്ച് നോക്കിയതാണ്. ഓക്കെ, നല്ല തീനും വെള്ളം കൂടി ഉള്ള കുട്ടിയാണ്. നല്ല തീനും വെള്ളം കൂടി, ഒരലമ്പാണി അതുമില്ല, ഒന്നുമില്ല. വളർത്തുന്നവർക്ക് വളർത്താം. ആവശ്യത്തിന് അതും കൊടുക്കാം. നല്ല വലിയ മുട്ടന്മാരാണ് ഇപ്പൊ ഉള്ളത്. ഇൻഷാ അല്ലാഹ് വരും നല്ല ആടുകൾ ഉണ്ടാലുണ്ട്. മിഞ്ഞാന്ന് ഞാൻ വിട്ടിരുന്നു, നമ്മളെ ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല നല്ല ആടുകൾ ഒക്കെ അപ്പൊ തന്നെ സെയിലാവും. നല്ല ആടുകൾ നാട്ടിൽ നിന്ന് എടുക്കുന്ന ആടുകളാണ്. അപ്പൊ അതിൻ്റെതായ വിലക്ക് കിട്ടിയാലൊക്കെ നമ്മൾ ചെറിയ വില ലാഭത്തിന് നമ്മൾ കൊടുത്തു ഒഴിവാക്കണം. ഈ കിടക്കുന്ന കൂറ്റനെ കണ്ടില്ലേ? നല്ല കൂറ്റനാണ് അതൊക്കെ. ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണ്? അതൊരു മലബാരി വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്. കാണാൻ നല്ലൊരു നല്ല സൂപ്പർ ആട്, ഭംഗിയുണ്ട്, എല്ലാം ഉണ്ട്. അതിനെത്ര ചോദിക്കണേ? അതും നമുക്കൊരു 13 ഉറുപ്പിക കൊടുക്കാം. 25 കിലോ ഇറച്ചി ഉണ്ടാവും. 13 ഉറുപ്പിക? തീർച്ചയായിട്ടും ഉണ്ടാവും. അതൊക്കെ ബ്രീഡിങ്ങിന് കിട്ടാൻ പറ്റിയ കൂറ്റനാണ് ഇതൊക്കെ. നല്ല ചെവി നീട്ടുള്ള കൂറ്റിന്. അത് എന്ന മാതിരി ബീറ്റൽ ക്രോസിന്റെ കൂറ്റത് ഇവിടെ. ബീറ്റൽ ക്രോസ് നല്ല കൂറ്റന്മാരല്ലേ. പിന്നെ ആ കാണുന്ന ഒരു കൂറ്റൻ നല്ലൊരു സൂപ്പർ കൂറ്റൻ. നല്ല കൂറ്റന്. എന്താ നല്ല കൂറ്റനാണ്. ഇത് എന്താ ചോദിക്കുന്നത്? അത് നമുക്കൊരു 13 ഉറുപ്പിക ചോദിക്കും. അതിന്റെ രീതിക്ക് അനുസരിച്ച് നമുക്ക് കൊടുക്കാം. അതുണ്ടാവും, കച്ചവടമാകുമ്പോ അങ്ങനെയല്ലേ. ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണ് പറഞ്ഞത്? ഏതൊരു ക്രോസ് ആണ്, ഏത് കറക്റ്റ് നമുക്ക് പറയാൻ കഴിയൂല ഇത് ഏതാ നല്ലത്. നല്ല തീനും വെള്ളം കൂടിയുള്ള ആളാ. നല്ല ആരോഗ്യമുള്ള ഒക്കെ ആരോഗ്യവാന്മാരായ ആടുകൾ തന്നെയാണ്. ആരും ഒരു പിന്നെ മോശം ആടുകളൊന്നും തീരില്ല. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ആടുകളാ. ഇത് സിരോഹി ആട്. മലബാരി പെട്ടത് തന്നെയാണ്. ഒരു ഇടപെട്ട് ഒരാടുംകുട്ടി ക്രോസ് അല്ലേ? ഒരു ക്രോസിലൊരു കുട്ടി ഇടപെട്ട്. അത് നമുക്ക് 7,500 ഉറുപ്പിക കൊടുക്കാം. 7,500. 13 കിലോ തീർച്ചയായിട്ടും ഇറച്ചി ഉണ്ടാവും. 7,500 ഈ ക്രോസ് ആട്. ഇപ്പൊ ഈ കൂട്ടിൽ എത്ര ആടുകളുണ്ട്? ഇപ്പൊ ആടുകൾ കമ്മിയാണ്. ഇന്ന് നമ്മളെ ചന്തല്ലേ, ചട്ടിപ്പറമ്പിലെ ചന്തയെന്നോ ചന്ത കഴിഞ്ഞിട്ടൊക്കെ ഏകദേശം ഒക്കെ വിറ്റതാണ്. അതിൽ ബാലൻസ് ഉള്ളതാണ് ആടുകളാണ്. ഇനിയിപ്പോ 2-3 ദിവസം കൊണ്ട് ആടുകൾ കൂടുതൽ വരും. ചന്ത കഴിഞ്ഞതിന്റെ ശേഷമുള്ള ബാലൻസ് ആണ് ഇപ്പൊ ഇത്. ഇനി വരും ആടുകൾ. ഫുള്ളായിട്ട് ഉണ്ടാവും, ആടുകൾ ഉണ്ടാവും. നല്ല ആടുകൾ എല്ലാം ഉണ്ടാവും. വളർത്താൻ പറ്റിയ ആടുകൾ ഉണ്ടാവും. മുട്ടനാടുകൾ ഹക്കീക്കത്തിനാവട്ടെ, നമ്മളെ ഉലഹിയത്തിനാവട്ടെ, നേർച്ചക്കാവട്ടെ, അതിനൊക്കെ പറ്റിയ നല്ല നല്ല ഒരു അഴിബേടില്ലാത്ത മുതല് നമ്മളെ ഫാമിൽ വന്നാൽ ഇൻഷാ അല്ലാഹ് കിട്ടും. മിതമായ വിലയില് കിട്ടും. കൂടുതൽ ലാഭം എടുക്കാതെ ഇൻഷാ അല്ലാഹ് കിട്ടും. 2 മാസത്തിനുള്ളിൽ ഞാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഈ ആടിന്റെ ഈ ബിസിനസ്സിൽ ആദ്യം ഉണ്ടല്ലോ? ഞാൻ ആദ്യം ഉണ്ട്. എത്ര വർഷമായി? ഞാൻ ഏകദേശം 10 വർഷമായി. 10 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ. 10 വർഷമായി. മെയിൻ കച്ചവടം എങ്ങനെയാ? ചന്തകളിലാ പോയിട്ടില്ല? അല്ലല്ല, നാട്ടിൽ നിന്ന് എടുക്കലാണ് മെയിനായിട്ട്. പിന്നെ ചന്ത പോയിട്ട് എടുക്കലുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചന്തയിൽ പോയിട്ട് സാധനം എടുക്കും, കൊണ്ടുവരും. അധികം മെയിനായിട്ട് എടുക്കല് വീടുകളിൽ പോയിട്ട് നാട്ടിൽ നിന്ന് എടുക്കുന്ന ആടുകളാണ്. ഭക്ഷണം മെയിൻ പിലാവിന്റെ ഇല, പിന്നെ നാടൻ പുണ്ണാക്ക്, മില്ലിന്ന് കിട്ടുന്ന പുണ്ണാക്ക് ഇട്ടിട്ട് വെള്ളം കൊടുക്കും. അത് നല്ലോണം കുടിക്കും അവര്. നമ്മളെ അടുത്ത് പരിസരത്തൊക്കെ മില്ലുകളുണ്ട്. അപ്പൊ അതിന് എന്ത് ചെയ്യും, പുണ്ണാക്ക് വാങ്ങിയിട്ട് ഫ്രഷ് പുണ്ണാക്ക് വാങ്ങിയിട്ട് കൊടുക്കും. നമ്മള് മിക്സ് ചെയ്ത് കൊടുക്കും. എല്ലാവരും പള്ളി നിറഞ്ഞ റാഹത്തായിട്ട് നല്ല ഉഷാറായിട്ടുള്ളത്.
വില കുറഞ്ഞ ആട് കൂറ്റൻകുട്ടിയൊക്കെയാണ് 13 കിലോ 5000 ഉറുപ്പിക നമുക്ക് കൊടുക്കാം. ഏത് ഇതോ ഈ കാപ്പിയോ? ആ അല്ല അത് 5 ഉറുപ്പിക കൊടുക്കാം നമുക്ക്. ഈ മലബാരി പെണ്ണാടിന്. ഇത് പെണ്ണാടാണ്. പെണ്ണാടാണ് അത് കൂറ്റൻകുട്ടി. അത് 7000 കൊടുക്കാം നമുക്ക്. 7500 7500 കൊടുക്കാം. നല്ല പവറും കുട്ടിയാണ്. എത്ര പ്രായമുള്ള ആടാ? അതില് 6 മാസമൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ. പാല് കുടിച്ച കുട്ടി, നല്ല കുട്ടിയാണ്. ഇതാണിപ്പോ ഈ കൂട്ടത്തില് ചെറുതുള്ളത്. ബാക്കിയൊക്കെ വലിയ വലിയ കൂറ്റന്മാരാണ്. ഇതിന് റേറ്റ് കുറഞ്ഞ ആടുകളൊക്കെ ഉണ്ടായിരുന്നുണ്ടോ? റേറ്റ് കുറഞ്ഞത് 2000, 2500 എല്ലാ റേറ്റിലുള്ള ആടുകൾ നമ്മളെ അടുത്തുണ്ടാവും. ഇപ്പൊ ഈ കൂട്ടത്തിലില്ല. ഇപ്പൊ ഈ കൂട്ടത്തിലില്ല. പറഞ്ഞില്ല, ഞായറാഴ്ച കാണുന്നതൊക്കെ വിറ്റ് നമ്മള് ഒഴിവായതല്ലേ. ഇനി ആട് വന്നിട്ട് വേണം. ഇപ്പൊ മൊത്തത്തിൽ വളർത്താടിന് ചെറിയ ഒരു ഇടിവുണ്ട്. ആവശ്യക്കാർ കമ്മിയാണ്. ഇപ്പൊ ഹക്കീക്കത്തിന്റെ ആവശ്യക്കാരാണ് മെയിൻ ആയിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ സാഹചര്യം ശരി അല്ലാത്തതുകൊണ്ട് സാമ്പത്തിക മാന്യം കാരണമായിരിക്കും എന്ന് ഞാൻ കരുതുക. ഇപ്പൊ ഹക്കീക്കത്തിന്റെ ആവശ്യത്തിനാണ് മെയിനായിട്ട് കൂറ്റന്മാര് പോകേണ്ടത്. വളർത്തിന്റെ ആവശ്യക്കാർ വളരെ കമ്മിയാണ്. അപ്പൊ ആടുകൾക്ക് വില കുറവുണ്ടോ? പെണ്ണാടുകൾക്ക് എന്ന് പറഞ്ഞാൽ കൂറ്റന്മാരെ സംബന്ധിച്ചിടത്തോളം വില കമ്മിയാണ് ഇപ്പൊ കുറച്ച്. ഇപ്പൊ ഒരു വളർത്താൻ പറ്റിയ വലിയൊരു ആട് ഇപ്പൊ ഇതിന്റെ മുമ്പൊക്കെ ഒരു ആടുണ്ട്, കുട്ടികൾ 18ഉം 17ഉം ഒക്കെ നമ്മൾ കൊടുക്കേണ്ടിരുന്നു. ഇപ്പൊ ഒന്നും വേണ്ട, അതിന്റെ കീപ്പിട്ട് കൊടുക്ക നമുക്ക്. പാലാടുകൾക്ക്? പാലാടല്ലേ. അത് ശരി. ഏതായാലും ആടുകളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഫാമിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇതിന്റെ വഴി എന്ന് പറഞ്ഞാല് ചട്ടിപ്പറമ്പ് അങ്ങാടിന്ന് പെരിന്തൽമണ്ണ റൂട്ടില് ജനകീയ മാർക്കറ്റ് തന്നെ മെയിൻ മാർക്കറ്റ്, ചട്ടിപ്പറമ്പിലെ മെയിൻ മാർക്കറ്റ് നടക്കുന്ന സ്ഥലം. അതിന്റെ അതിന്റെ ബാക്ക് സൈഡില് ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന് ഒരു 100 മീറ്റർ ഉണ്ടാവുള്ളൂ. ചട്ടിപ്പറമ്പിന്ന് ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു 50 മീറ്റർ 60 മീറ്റർ ദൂരം എടുക്കുള്ളൂ. അടുത്താണ്. എല്ലാ സൗകര്യവും ഉണ്ട്. എല്ലാ കാർ പാർക്കിംഗ് എല്ലാ സൗകര്യമുള്ള മെയിൻ മാർക്കറ്റ്. ചട്ടിപ്പറമ്പ് മെയിൻ മാർക്കറ്റിന്റെ ഉള്ളിലാണ് ഈ ഫാം ഉള്ളത്.